أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآتاكم من كل ما سألتموه وإن تعدوا نعمة الله لا تحصوها إن الإنسان لظلوم كفار. وإذ قال إبراهيم رب اجعل هذا البلد آمنا واجنبني وبني أن نعبد الأصنام. رب إنهن أضللن كثيرا من الناس فمن تبعني فإنه مني ومن عصاني فإنك غفور رحيم. ربنا إني أسكنت من ذريتي بواد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاة فاجعل أفئدة من الناس تهوي إليهم وارزقهم من الثمرات لعلهم يشكرون. ربنا إنك تعلم ما نخفي وما نعلن وما يخفى على الله من شيء في الأرض ولا في السماء. الحمد لله الذي وهب لي على الكبر إسماعيل وإسحاق إن ربي لسميع الدعاء. رب اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. ربنا اغفر لي ولوالدي وللمؤمنين يوم يقوم الحساب. ولا تحسبن الله غافلا عما يعمل الظالمون إنما يؤخرهم ليوم تشخص فيه الأبصار. صدق الله العظيم. تقبل الله. അള്ളാഹുവെ, ഞങ്ങൾ ഓതിയതായി പരിശുദ്ധമായ ഖുർആനു ഷരീഫിനെ ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ. റഹ്മാനെ, എന്തെങ്കിലും പാകപ്പിഴർ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹ് അള്ളാഹുവെ, നാളെ ഞങ്ങളുടെ ഖബറിലേക്കും ഇന്ന് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയുടെ ഖബറിലേക്കും ഇതിൻ്റെ സവാബിനെ നീ എത്തിച്ചു നൽകണേ. അള്ളാഹ് ആമീൻ. ഇൻഷാ അള്ളാഹ്, ഹബീബായ പ്രവാചകനെ മനസ്സിൽ നന്നായി കരുതിക്കൊണ്ട് മദീനത്തെ ആ മസ്ജിദ് നബി അതിൻ്റെ പച്ചക്കുപ്പ അത് മനസ്സിൽ കൊണ്ടുവന്ന് അവിടുത്തെ താഴാന്തി വിശ്രമം കൊള്ളുന്ന ഹബീബിനെ മനസ്സിൽ കൊണ്ടുവന്ന് ഇൻഷാ അള്ളാഹ് അവിടത്തേക്ക് നമുക്ക് സലാം വൈത്തു ചൊല്ലി അതിനുശേഷം ദിഫായ് ശീഖ് തങ്ങളുടെ പേരിലുള്ള മുനാജാത്ത് പാടി നമുക്ക് ഇൻഷാ അള്ളാഹ് ദുആ മജ്‌ലിസിലേക്ക് പ്രവേശിക്കാം.
സലാവാതി അലൻ നബി വാ സലാമി വഹുവാ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക സൈനൽ അംബിയാഇ അസ്സലാമു അലൈക അത്ഖൽ ആത്ഖിയാഇ അസ്സലാമു അലൈക അസ്ഫൽ ആസ്ഫിയാഇ അസ്സലാമു അലൈക അസ്കൽ ആസ്കിയാഇ സലാവാതി അലൻ നബി വാ സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക മിൻ റബ്ബി സമാഇ അസ്സലാമു അലൈക ദാമ ബിലൻ ഖിലാഇ അസ്സലാമു അലൈക അഹ്മദ് യാ ഹബീബി അസ്സലാമു അലൈക ത്വഹ യാ ത്വബീബി സലാവാതി അലൻ നബി വാ സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക അഹ്മദ് യാ മുഹമ്മദ് അസ്സലാമു അലൈക ത്വഹ യാ മുമജ്ജദ് അസ്സലാമു അലൈക യാ കഹ്ഫൻ വമാഖ്സാദ് അസ്സലാമു അലൈക യാ ഹസനൻ തഫറാദ് സലാവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക യാ മഹിദ്ദുനൂബി അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബി അസ്സലാമു അലൈക യാ ഖൈറൽ അനാമി അസ്സലാമു അലൈക യാ ബദ്റത് തമാമി സലാവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക യാ നൂറല്ലാമി അസ്സലാമു അലൈക യാ കുല്ലൽ മറാമി അസ്സലാമു അലൈക യാ ദൽ മുഅ്ജിസാതി അസ്സലാമു അലൈക യാ ഹാദിൽ ഹുദാതി സലാവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക യാ ദുഖ്റൽ ഉസാതി അസ്സലാമു അലൈക യാ ഹസന സിഫാതി അസ്സലാമു അലൈക യാ റബ്ബ സമാഹി അസ്സലാമു അലൈക യാ സൈനൽ മലാഹി സലാവാതി അലൻ നബി വാ സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി
അസ്സലാമു അലൈക യാ ദാഇൽ ഫലാഹി, അസ്സലാമു അലൈക യാ നൂറ സബാഹി, അസ്സലാമു അലൈക യാ ഹയ്യൽ ഫലാഹി, അസ്സലാമു അലൈക യാ റുക്ന സലാഹി. സലാവാത്തി അലൻ നബി സലാമി, വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൈക യാ ഖൈറൽ ആജായിർ, അസ്സലാമു അലൈക യാ ളൗഅൽ ബസായിർ, അസ്സലാമു അലൈക യാ ആലിൽ മഫാഖിർ, അസ്സലാമു അലൈക യാ ബഹ്റ ദഖായിർ. സലാവാത്തി അലൻ നബി വസലാമി, വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൽ മുഖദ്ദമി ലിൽ ഇമാമ, അസ്സലാമു അലൽ മുശഫഇ ഫിൽ ഖിയാമ, അസ്സലാമു അലൽ മുള്ളലി ബിൽ ഗമാമ, അസ്സലാമു അലൽ മുതവദി ബിൽ കറാമ. സലാവാത്തി അലൻ നബി വസലാമി, വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൽ ഖുലാസത്തി മിൻ തിഹാമ, അസ്സലാമു അലൽ മുബശ്ശരി ബിസ്സലാമ, അസ്സലാമു അലൽ മുഹമ്മദിൻ റസൂലി, അസ്സലാമു അലൻ നബി അബിൽ ബാതൂലി. സലാവാത്തി അലൻ നബി വസലാമി, വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൽ ഖലീഫത്തി മിൻ കഫീന, അബി ബക്രിൻ മുബീദിൽ ജാഹിദീന, കദക ഉമർ വാലിയ സ്വാലിഹീന, വാദിൻ നൂറൈനി റാഇസിൻ നാസികീന. സലാവാത്തി അലൻ നബി വസലാമി, വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. കദക അലീ നിസ്സാമി യഖീന, വാലിക കുല്ലി ഹിം വത്താബിഈന, അസ്സലാമു അലാ സഹാബിക അജ്മഈന, വത്താബിഈഹിം വത്താബിഇ താബിഈന. സലാവാത്തി അലൻ നബി വസലാമി, വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. സലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫ സല്ലു അലൈഹി വസല്ലിമു. സല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. أولياء جل الله جل جلال الله حسبي المرادنا أنه رضي الله آدي دنيا وننم ആഖിറം തന്നിന്നും അശഗർ കബീറൂടെ കാവലിലേ ഗല്ലാ
ബാണ് ദുനിയാവിൽ ഹയാത്തായിരിക്കും നാൾ വളർമ കബീറൂടെ കാവലിലേകല്ല മൗലായ ജല്ലല്ലാ ജല്ല ജലാലുല്ലാ ഹസ്വിൽ മുറാദന അൻഹു റളിയല്ലാ തങ്കിടമാനേമോ വീർത്ത് വന്നേശും നാൾ തലവർ റിഫായിൻ്റെ കാവലിലേകല്ല സവാബേറ്റം എന്നില്ലോ രീവിച്ചു കൂടും നാൾ സിക്കത്തർ റിഫായിൻ്റെ കാവലിലേകല്ല മൗലായ ജല്ലല്ല ജല്ല ജലാലുല്ല ഹസ്വിൽ മുറാദന അൻഹു റളിയല്ലാ ജലാലുല്ലാ ബമ്പിച്ച് തൂക്കി തിരിക്കും നാൾ ജീറാൻ വലിയുടെ കാവലിലേകല്ലാ ഹൗദുൽ കൗസറ് കുടിഫിക്കും കാലത്തിൽ അഹമ്മദ് കബീറൂടെ കാവലിലേകല്ല മൗലായ ജല്ലല്ല ജല്ല ജലാലുല്ല ഹസ്വിൽ മുറാദന അൻഹു റളിയല്ല ഹൈറാൽ നബി ഷാഫി ചെയ്യും ഖിയാമത്തിൽ ഖത്ത് കബീർ കബ്ബാൽ ഏകണം യാ അല്ലാ ദർറേയും കാണി കാണക്കിടും കാലത്തിൽ ദീനാലബുൽ ഹസൻ കാവലിലേകല്ല റളിയ ഇലാഹുന അൻ ഔസി കുതുബീന റിഫാഇ ശൈഖീന ഹുദ്ന ബി ഐദീന ദംബുന്നും ഏഷാമൽ കാതുയിർ വാങ്ങുവാൻ ദിക്റു റിഫാഇൻ്റെ കാവലിലേകല്ല റഹ്മത്തുദ ഫൂറുർ റഹീമേനി റീകുർ റിഫായിൻ്റെ കാവലിലേകല്ല റളിയ ഇലാഹുന അൻ ഔസി കുതുബീന റിഫായി ശൈഖീന ഖുദ്ന ബി ഐദീന ദാറ നബി റൗള കാണുവാൻ ഞങ്ങൾക്ക് സീനത്തുടയോരെ കാവലിലേകല്ല സദാ നബി ദീനിൽ എന്നും നിലനിഫാൻ സയ്യിദ് റിഫായിൻ്റെ കാവലിലേകല്ല ശക്കിയ നേഹത്തിനിൽ മാച്ച് സയ്യിദാക്കി ശംസിൽ തെളിന്തോരെ കാവലിലേകല്ല റളിയ ഇലാഹുന അൻ ഔസി കുതുബീന റിഫാഇ ശൈഖീന ഖുദ്ന ബി ഐദീന സൂഫിയാക്കൾ കൂടേ കൂട്ടി നില ചേർപ്പാൻ സബറു റിഫാഇൻ്റെ കാവലിലേകല്ല വീക്കൊക്കെ അടിയാരിൽ നീക്കുന്നേ നായനെ ദറൂറത്തണയാതോർ കാവലിലേകല്ല ബിൽ കുതുബി റബ്ബാനി വൽ ഔസി സമദാനി വന്നൂരി റഹ്മാനി നജ്ജീനായ അല്ലാ താഹിർ നബി ഉമ്മ താണോവർക്കൊക്കെയും ത്വാഹ നബി ഫേരർ കാവലിലേകല്ല ലാലിം തരം എന്നിൽ ഉള്ളതൊക്കെ നീക്കി ലാഹിറം ഔസരെ കാവലിലേകല്ല ബിൽ കുതുബി റബ്ബാനി വൽ ഔസി സമദാനി വന്നൂരി റഹ്മാനി നജ്ജീനായ അല്ലാ ആദത്തായി ഞങ്ങളെ കാക്കുന്ന ഹോജാവേ അർശില്ലു ശർണോരെ ക
കവലിലേകല്ലാ ഓയിബും ലോഹീറും ഒക്കെ ഉടയോനെ ഹൈരിയത്തില്ലാതോ കവലിലേകല്ലാ ബിൽ കുതുബി റബ്ബാനി വൽ ഔസി സമദാനി വൻ നൂരി റഹ്മാനി നജ്ജിനായ അല്ലാ ഫാവികളൊക്കെയോ രുമിച്ചു കൂടും നാൾ ഫാക്കിയം ഫെറ്റോരെ കവലിലേകല്ലാ കബറിന്ന് മുൻകറിനെ കീറും ചോദിച്ചാല് കുറുബുള്ളാത്തമ്മൂടെ കവലിലേകല്ലാ മൗലാന മൗലാന യാ സാമിയ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്ത റജാന കലമി ഉസ്രായീൽ നരകം തുറക്കുന്നാൾ കബീറുൽ റിഫാഇൻ്റെ കവലിലേകല്ലാ ലഹ്മൊക്കെ ഫാമ്പും തേൽ തിന്നിട്ടൊടുക്കുന്നാൾ ലൈലിൽ വിളക്കാണോർ കവലിലേകല്ലാ മൗലാന മൗലാന യാ സാമിയ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്ത റജാന മുർസൽ കരശായെ ഹോജാ നബി കൂടെ മുഹമ്മദ് റഫാഇൻ്റെ കവലിലേകല്ലാ നരകമതിലും തീ കത്തി മറിയും നാൾ നൈനാർ കബീറൂടെ കവലിലേകല്ലാ മൗലാന മൗലാന യാ സാമിയ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്ത റജാന വല്ലാഹി വൻ നബി തമ്മാനാ ഞങ്ങൾക്ക് ദോശാ കബീറൂടെ കവലിലേകല്ലാ ഹാദി തൃക്കാഴ്ച കാട്ടും കിയാമത്തിലെ ഹൈബത്തുടയോരെ കവലിലേകല്ലാ യാ അല്ലാ നിൻ്റെ സ്വലാത്തും സലാമയും എങ്കൾ മുഹമ്മദി നേഗ് പെരിയോനെ യാ അല്ലാ നിൻ്റെ സ്വലാത്തും സലാമയും എങ്കൾ മുഹമ്മദി നേഗ് ഫെരിയോനെ മൗലാന മൗലാന യാ സാമിയ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്ത റജാന സ്വലാത്തു വ തസ്ലീമു അസ്ക തഹിയതി അലൽ മുസ്തഫ സല്ലു അലൈഹി വസല്ലിമു അല്ലാഹുമ്മ സല്ലി വസല്ലിം വ ബാരിക് അലൈഹി സല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ والحمد لله رب العالمين تقبل الله آمين ان شاء الله പ്രധാനമായി മൂന്ന് ഫാത്തിഹയാണ് നമ്മുടെ മജ്‌ലിസിന്റെ തുടക്കത്തിൽ നാം ഓതുന്നത് ഹബീബായ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഖാസായിക്കൊണ്ട് പ്രത്യേകമായിക്കൊണ്ട് ഒരു ഫാത്തിഹ നാം ഓതുന്നു മനസ്സറിഞ്ഞുകൊണ്ട്. അതിനുശേഷം
എല്ലാ അമ്പിയാക്കളുടെയും മുർസലീങ്ങളുടെയും അവരുടെ സ്വഹാബത്തിൻ്റെയും അതുപോലെ അസ്ഹാബുൽ ബദരീങ്ങളുടെ ശുഹദാക്കളുടെ ത്വാബിഈങ്ങളുടെ ഔലിയാക്കളുടെ ഉലമാക്കളുടെ സിദ്ദീഖീങ്ങളുടെ സ്വാലിഹീങ്ങളുടെ മുഴുവൻ മശായിഖന്മാരുടെ ഖൈറിൻ്റെ അഹലുകാരായ എല്ലാ ആളുകളുടെയും പേരിൽ നാം ഒരു ഫാത്തിഹ ഓതുന്നു. അതിനുശേഷം മൂന്നാമത്തെ ഫാത്തിഹ, നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ ഉമ്മ, വാപ്പ, ഭാര്യ, ഭർത്താവ്, സന്താനങ്ങൾ, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, നമ്മുടെ മഹല്ലത്തിൽ നിന്ന് മരിച്ചുപോയവർ, നമ്മുടെ മഹല്ലത്തിലെ നാടുകളിലെ ഖബർസ്ഥാനുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, എല്ലാ മുഅ്മിനു മുഅ്മിനാത്തിന്റെ പേരിലും കൂടി ഒരു ഫാത്തിഹ ഓതിയതിനു ശേഷം അവരുടെയൊക്കെ പേരിൽ ഹദിയ ചെയ്തുകൊണ്ടാണ് നമ്മുടെ മജ്ലിസ് അവസാനിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കട്ടെ, ഖബൂലാക്കട്ടെ. മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മജ്ലിസിനെ അല്ലാഹു ഖബൂലിയത്ത്. ഇൻഷാ അല്ലാഹ് ഇനി നാം ഇസ്തിഗ്ഫാർ, ദിക്ർ, സ്വലാത്ത്, ദുആ മജ്ലിസിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. إلى حضرة سيدنا وشفينا وحبيبنا ومنجينا ومرشدنا وهادينا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين وإلى أرواح جميع الأنبياء والمرسلين والصحابة والشهداء والتابعين والأولياء والعلماء والصديقين والصالحين وجميع أهل الخير كلهم أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين وإلى حضرات من ماتوا منا من الآباء والأمهات والأزواج والذريات والأقرباء ومن تعلقوا بنا وسائر من دفنوا في بلادنا وجميع المؤمنين والمؤمنات كلهم أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين. أستغفر الله العظيم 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 يا حي يا قيوم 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 إلهي أنت مقصودي
ورضاك مطلوبي. اللهم قض حاجاتنا يا قاضي الحاجات، اللهم اشف أمراضنا يا شافي الأمراض. سلام قولا من رب رحيم، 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 سلام قولا من رب رحيم. لا إله إلا الله، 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 لا إله إلا الله. إلهي أنت مقصودي ورضاك مطلوبي. اللهم قض حاجاتنا يا قاضي الحاجات، اللهم اشف أمراضنا يا شافي الأمراض. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إلهي أنت مقصودي ورضاك مطلوبي. اللهم قض حاجاتنا يا قاضي الحاجات، اللهم اشف أمراضنا يا شافي الأمراض.
اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستزكى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستزكى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستزكى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قاضي الحاجات. اللهم قل حاجاتنا يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. اللهم اشف أمراضنا يا شافي الأمراض. آمين برحمتك يا أرحم الراحمين. تقبل الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. السلام عليكم ورحمة الله. تقبل الله.
അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ഷെരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. അല്ലാഹ് ഹബീബിന്റെ പേരിൽ ഞങ്ങൾ ചൊല്ലിയതായ മദ്ഹ് സലാം ബൈത്ത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. റഹ്മാനെ, മഹാനായ റിഫായ് ശൈഖ് തങ്ങളുടെ പേരിൽ ഞങ്ങൾ പറഞ്ഞതായ, ഞങ്ങൾ പാടിയതായ മദ്ഹുകളെ, മൗലിദുകളെ, അവിടുത്തെ അപദാനങ്ങളെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. റഹ്മാനെ, അല്ലാഹുവേ ഞങ്ങൾ ഓതിയിട്ടുള്ള മറ്റുള്ള ദിക്റുകൾ, ഇസ്തിഗ്ഫാറുകൾ, തസ്ബീഹുകൾ, സലാത്തുകൾ, പരിശുദ്ധമായ ഖുർആനു ഷെരീഫ് ഒക്കെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ. റഹ്മാനെ, റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് ഇതൊക്കെ നാളെ ഞങ്ങളുടെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി സ്വീകരിക്കണേ. റഹ്മാനെ, നിനക്ക് മിഥിലെ സവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ ഓർത്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ. റഹ്മാനെ, ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഭീകരമായ മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. വീണ്ടും ഒരു സാംക്രമിക മഹാവിപത്ത് രോഗം ഒമിക്രോൺ നാട്ടിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അതിൻ്റെ വിപത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ. മഹാന്മാരുടെ മദ്ഹ് ചൊല്ലുന്ന ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധ ഖുർആൻ ഓതുന്ന ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ദിക്ർ, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ, തസ്ബീഹ് ഒക്കെ ചൊല്ലുന്ന ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ ഇഹത്തിലും പരത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ റിഫായി ശൈഖ് തങ്ങളുടെ ആണ്ടുമാസമായ ജമാഅത്തുൽ ഊല നമ്മോട് വിട പറയാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ദ്വാകളിലൊക്കെ എപ്പോഴും ഉണ്ടാവണം. മഹാനോറുകളെ ഓർക്കാത്ത ഒരു ദിവസം ഇൻഷാ അല്ലാഹ് ഈ ജമാഅത്തുൽ ഔവൽ മാസത്തിൽ നമുക്ക് ഉണ്ടായിട്ടില്ല, ഉണ്ടാകരുത്. മഹാനോറുകളെ നാം ഇപ്പോൾ ഓർത്തു കഴിഞ്ഞാൽ നാളെ നമ്മളൊരു പ്രയാസം, വിഷമം അനുഭവിക്കുന്ന സമയത്ത് മഹാനോറുകളുടെ സഹായം, ശുപാർശ, ശഫാഅത്ത് അതൊക്കെ നമുക്ക് ലഭിക്കും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ അമ്പിയാക്കൾക്കും അവരുടേതായ സ്വഹാബത്തിന് അനുചരന്മാരെ ശുപാർശ ചെയ്യാനുള്ള അനുമതി അല്ലാഹു കൊടുക്കും. അതുപോലെ ഓരോ ഔലിയാക്കൾക്കും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് ജീവിച്ച അവരുടെ ശിഷ്യന്മാര്, അവരുടെ മുരീദന്മാരൊക്കെ അവരൊക്കെ രക്ഷപ്പെടുത്താനുള്ള, ശഫാഅത്ത് ചെയ്യാനുള്ള കഴിവ്, അതിനുള്ള അർഹത, അതിനുള്ള ആ ഒരു പദവി അള്ളാഹു നൽകുമെന്നാണ്. ഏതുവരെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് കാണാതെ പഠിച്ച ഒരു വ്യക്തി അത് കാണാതെ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും മരിക്കുന്ന സമയത്ത് അത് ഹൃദയസ്ഥമായിക്കൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ മരിക്കുകയും ചെയ്താൽ 10 പേരെ ശുപാർശ ചെയ്യാനുള്ള അനുമതി ആ വ്യക്തിക്ക് അള്ളാഹു കൊടുക്കുമെന്നാണ്. 10 പേരെ, അത് അവൻ്റെ ഉമ്മയാകാം, ഉപ്പയാകാം, അതുപോലെ തന്നെ മക്കളാകാം, ഭാര്യയാകാം, ആരെ വേണമെങ്കിലും 10 പേരെ ശുപാർശ ചെയ്യാനുള്ള അള്ളാഹു ആ കഴിവ് കൊടുക്കുമെന്നാണ്. സാധാ പരിശുദ്ധമായ ഖുർആനു ശരി കാണാതെ പഠിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കോ എത്രയോ ശിഷ്യന്മാരെ ശഫാഅത്ത് ചെയ്യാൻ, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, നരകത്തിൽ നിന്ന് മോചനത്തിന് വേണ്ടി റബ്ബിനോട് അഭ്യർത്ഥിക്കാൻ, അപേക്ഷ സമർപ്പിക്കാൻ, ശഫാഅത്ത് ചെയ്യാനൊക്കെ അർഹതയുണ്ട്, അതിനുള്ള സന്ദർഭമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും സ്വർഗലോകത്ത് മഹാന്മാരായ ഔലിയായിന്റെ ഒപ്പം, അമ്പിയാക്കളുടെ ഒപ്പം, മുസ്ലിങ്ങളുടെ ഒപ്പം ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ വിട്ടുവീഴ്ചയുടെ മനസ്സിന്റെ ഉടമയായിരുന്നു മഹാനായ റിഫായി ശൈഖ് തങ്ങൾ. നമ്മക്ക് ഇല്ലാത്തത് തന്നെയാണ്. നമ്മൾ ആരെങ്കിലും ഇങ്ങോട്ട് ഒന്ന് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, ഒന്ന് വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം അങ്ങോട്ട് തിരിച്ചു കൊടുക്കണമെന്നുള്ള ചിന്താഗതിക്കാരാണ് നമ്മൾ. എന്നാൽ മഹാനായ റിഫായി ശൈഖ് തങ്ങളുടെ ഒരു ചരിത്രം, ഒരു സംഭവം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരിക്കൽ മഹാനായ റിഫായി ശൈഖ് തങ്ങൾ പള്ളിയിലേക്ക് ഇശാ നമസ്കരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഒരു വിജനമായ പ്രദേശത്ത് കൂടെ ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒളിച്ചിരുന്ന ഒരു യഹൂദി പെട്ടെന്ന് റിഫായി ശൈഖ് തങ്ങളുടെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്ന റിഫായി ശൈഖ് തങ്ങളുടെ ശിഷ്യന്മാര് ആരെങ്കിലും ആകും എന്ന് കരുതി അവരൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി ആ ചാടി വീണ് ചിലപ്പോൾ ഒന്ന് മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും, ഇങ്ങനെ പേടിപ്പിക്കുക ചെയ്യും. അങ്ങനെ മഹാനായ റിഫായി ശൈഖ് തങ്ങളാണ് വന്നിരുന്നത്. ആ യഹൂദിക്ക് അറിയില്ല ഇത് ശൈഖായിരുന്നു എന്ന്. ഉടനെ തന്നെ അയാള് ഒച്ച വെച്ചുകൊണ്ട് പേടിപ്പിച്ച് മഹാനായ റിഫായി ശൈഖ് തങ്ങളുടെ മേലെ ചാടിയങ്ങൾ വീണിട്ട് മർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ മർദ്ദിച്ച് മർദ്ദനത്തിന്റെ ആഘാതത്തിൽ മഹാനായ റിഫായി ശൈഖ് തങ്ങളിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്നപ്പോ
ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് റിഫൈൻ ചെയ്ത തങ്ങളാണ്, ഇത് നമ്മൾ പരിചയമുള്ള ശബ്ദമാണല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ, മുഖം നോക്കിയപ്പോൾ റിഫൈൻ ചെയ്ത തങ്ങളാണ്. അപ്പം രാത്രിയാണ്, ഇരുട്ടാണ്. ആ ഇരുട്ടായതുകൊണ്ട് തന്നെ ശരിക്കും കണ്ടില്ല. ആ ശബ്ദം കേട്ടപ്പോൾ അങ്ങനെ ഇതാരാണെന്ന് അറിയാനുള്ള ശ്രമം നടത്തി. ശ്രമം നടത്തി മഹാനായ ശൈഖ് അവർക്കളാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം ആകെ പേടിച്ച് നിർന്നാശയായി. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളിപ്പോൾ ഞാനാണെന്ന് അറിഞ്ഞിട്ട് ഉപദ്രവിച്ചതല്ലോ, എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് റിഫൈൻ ചെയ്ത തങ്ങളോട് അങ്ങേയറ്റം കരഞ്ഞ് മാപ്പ് ചോദിക്കുക ചെയ്തപ്പോൾ റിഫൈൻ ചെയ്ത തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട സുഹൃത്തെ, പോയിക്കോളൂ, പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് വിട്ടോ. എൻ്റെ സഹോദരന്മാരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇതിനുള്ള പ്രതികാരം കിട്ടും. സഹോദരന്മാരെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നിന്നെ വെറുതെ വിടൂല, അതുകൊണ്ട് വേഗപ്പെടുന്ന് വിട്ടോ, വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ യഹൂദിയായ മനുഷ്യൻ പേടിച്ച് അവിടെ നിന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് പോയി. മഹാനായ റിഫായ് ശൈഖ് തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോയി. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, മഹാനാർക്കുള്ള പർമ്മശാലയിൽ പാവപ്പെട്ട ആളുകൾക്കുള്ള ഒരുപാട് പിന്നെ വിതരണം ചെയ്യാനുള്ള ധാന്യങ്ങൾ, ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഭക്ഷണ സാധനങ്ങളും വിഭവങ്ങളൊക്കെ എടുത്തിട്ട് ഈ യഹൂദിയുടെ വീട്ടിൽ കൊണ്ടുകൊടുക്കാൻ വേണ്ടി മഹാനായ റിഫായ് ശൈഖ് തങ്ങൾ പറയുകയാണ്, നോക്കൂ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വഴിയിൽ വരുമ്പോൾ ആവശ്യമില്ലാതെ കയറി മർദ്ദിച്ചു, പേടിപ്പിച്ചു, ചീത്ത വിളിച്ചു. മഹാനാളുകൾ പുറത്തു കൊടുത്തു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം എത്തിക്കാൻ, അതിനുള്ള വകുപ്പ് എത്തിക്കാൻ അദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിക്കുകയാണ്. അങ്ങനെ മഹാനായ റിഫായ് ശൈഖ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം ശിഷ്യന്മാർ അതാ ഭക്ഷണവുമായി കൊണ്ട് ആ യൂതന്റെ വീട്ടിലേക്ക് പോവുകയാണ്. യൂതന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ശൈഖ് മഹാനായ റിഫായി ശൈഖ് തങ്ങൾ അബ്ദുൽ കബീർ തന്നതാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി, അതുകൊണ്ട് ഇത് സ്വീകരിച്ചാലും എന്ന് പറഞ്ഞപ്പോ ആ യഹൂദി ശിഷ്യന്മാരെ മാറി നോക്കുന്നു, അവിടെയുള്ള ഭാര്യയെയും മക്കളെയും നോക്കുന്നു. ഭാര്യ ചോദിച്ചു, എന്താണ് ചെയ്തത്, നിങ്ങൾ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ ഭാര്യയോട് ആ യഹൂദി കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾ ആരുടെ മേലാണ് കൈവച്ചത്, വല്ലാത്ത ഒരു അബദ്ധമായി പോയി ചെയ്തതെന്ന് ഭാര്യ കുറ്റപ്പെടുത്തിയെങ്കിലും ശിഷ്യന്മാരെ അപ്പോഴും സംഭവം അറിഞ്ഞില്ല. അപ്പോഴാണ് സംഭവം ശിഷ്യന്മാരും അറിയുന്നത്. അങ്ങനെ ആ വിഭവങ്ങൾ, ആ മഹാനവർകൾ കൊടുത്തയച്ച ആ സമ്പത്ത്, ആ ധാന്യങ്ങളൊക്കെ അവർ വാങ്ങുകയും വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോരുകയും ചെയ്തു. പക്ഷേ അവരുടെ മനസ്സിലെ വിഷമം മാറിയില്ല. ഞാൻ ആരെയാണ് കൈവച്ചത്? ലോകം ആരാധിക്കുന്ന, ആദരിക്കുന്ന ഒരുപാട് ആളുകൾ ആ മഹാനവറുകളുടെ പള്ളിതറസിൽ വന്നുകൊണ്ട്, പള്ളിയിൽ വന്നുകൊണ്ട്, പർണശാലയിൽ വന്നുകൊണ്ട് ഇൽമിൻ്റെ മത് നുകരുന്ന ഒരു പണ്ഡിതന്റെ പേരിൽ, ഒരു വലിയ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ള ഒരു വലിയ മഹാന്റെ പേരിൽ ഞാൻ കൈവച്ചല്ലോ. അദ്ദേഹത്തിന്റെ ആ ജൂതന്റെ മനസ്സിൽ ഇങ്ങനെ വിഷമവും പ്രയാസവും ഇങ്ങനെ തികട്ടി തികട്ടി ഇങ്ങനെ വന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അദ്ദേഹത്തിന് അന്ന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അദ്ദേഹത്തിന്റെ രാത്രിയിലെ ഉറക്കുണ്ടല്ലോ, അതൊക്കെ മഹാനായ റിഫായ് ശൈഖ് തങ്ങളുടെ മുഖം ഇങ്ങനെ ഓർമ്മ വന്ന് ഓർമ്മ വന്ന് ആ ഉറക്കമൊക്കെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. നേരം വെളുക്കേണ്ട താമസം, അതാ ആ യഹൂദിയായ മനുഷ്യനും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും കൂടി ഓടി വന്നുകൊണ്ട് മഹാനായ റിഫായി ശൈഖ് തങ്ങളുടെ കാൽക്കൽ വീഴുകയാണ്, ഞങ്ങൾക്ക് പുറത്തു തരണേ. ഇത്രയും ഇത്ര വലിയ ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു അങ്ങ്. അങ്ങയുടെ മതത്തെ കുറിച്ച് ഞാൻ പഠിച്ചില്ല, അങ്ങയുടെ സ്വഭാവ മഹിമയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയില്ല, ഞങ്ങൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് ഉപദ്രവിച്ചവർക്ക് വരെ ഭക്ഷണം കൊടുത്തയച്ച, ഉപദ്രവിച്ചവർക്ക് വരെ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത അങ്ങയുടെ മതത്തിലേക്ക് ഞാൻ കടന്നു വരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുല്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മർദ്ദനത്തിന് തിരിച്ചു മർദ്ദനം ഒരു പ്രതിവിധി ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല. ഈ റിഫായി ശൈഖ് തങ്ങൾ അന്ന് മർദ്ദിച്ച യഹൂദിയെ തിരിച്ചടിച്ചിരുന്നുവെങ്കിൽ അതൊരു പകയായി വിദ്വേഷമായി കൊണ്ട് മാറിപ്പോകുമായിരുന്നു. മഹാനാറുകൾ ക്ഷമിച്ചു ക്ഷമിച്ചു ക്ഷമിച്ചു. മാത്രമല്ല അവരുടെ വീട്ടിലേക്ക് ഭക്ഷണം കൊടുത്തയച്ചു. അതിന്റെ ഫലമായി കൊണ്ട് ഒരു കുടുംബം മുഴുവനുമായി, അവരുടെ പരമ്പരയും മുഴുവനുമായി ഇസ്ലാമിലേക്ക് വരികയാണ്. മാഷാ അല്ലാഹ്. നോക്കൂ നിങ്ങൾ മഹാനവർക്കളുടെ വിട്ടുവീഴ്ചയുടെ ആ മനസ്സ്. ഞാനിത് പറഞ്ഞെന്തിനാണെന്നറിയോ? നമുക്ക് വിട്ടുവീഴ്ച മനസ്സുണ്ടാകണം. വിദ്വേഷത്തിന്റെ മനസ്സുകൾ നമ്മൾ മാറ്റിവെക്കണം. അടിച്ചവനെ തിരിച്ചടിക്കണം. അയൽവാസി നമ്മൾ ഉപദ്രവിച്ചിട്ടാണ് തക്കം കിട്ടുമ്പോൾ നല്ല പട കൊടുക്കണം, നല്ല പണി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന
ഏതെങ്കിലും ഉപ്പമാരും ഉമ്മമാരുണ്ടെങ്കിൽ വിദ്വേഷത്തിന്റെ ആ ചിന്താഗതികൾ കളയണം. മനസ്സ് എപ്പോഴും എന്ത് ചെയ്യണം, അങ്ങനെ ഒരു പക നമ്മുടെ മനസ്സിൽ ഉണ്ടാകരുത്. അപ്പൊ പിന്നെ നമ്മുടെ ഇബാദത്ത് കാര്യങ്ങളൊന്നും ശരിയാവില്ല. അല്ലാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, വലവ കുന്തും ഫല്ലൻ ഖലീലൽ ഖൽബ് ലം ഫല്ലൂ മിൻ ഹൗലിക, വലവ കുന്ത നബിയേ തങ്ങളായിരുന്നെങ്കിൽ ഫല്ലൻ ഖലീലൽ ഖൽബ്, അങ്ങ് ക്രൂരമായ മനസ്സിന്റെ ഉടമയായിരുന്നെങ്കിൽ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്രൂരമായ മനസ്സല്ല പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവത്തിന്റെ ഉടമയായിരുന്നെങ്കിൽ, ആളുകളോട് കയർക്കുന്ന സ്വഭാവത്തിന്റെ ഉടമയായിരുന്നെങ്കിൽ, ലം ഫല്ലൂ മിൻ ഹൗലിക, അങ്ങയുടെ ചുറ്റുമൊന്നും ആളുകളൊക്കെ ഓടി അകലുമായിരുന്നു നബിയേ. അങ്ങ് അങ്ങേയറ്റം വാത്സല്യത്തിന്റെ സ്നേഹത്തിന്റെ കൃപയുടെ സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ ഒക്കെ ഉറവിടമായതുകൊണ്ട് തന്നെ അങ്ങയുടെ ചുറ്റും ആളുകൾ കൂടാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങൊരു ദേശക്കാരനാണ്, പെട്ടെന്ന് ചൂടാവുന്ന ആളാണ്, വിട്ടുവീഴ്ചയില്ലാത്ത ഒരു മനോഭാവമാണ് എങ്കിൽ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകൾ വരൂല, നബി അങ്ങയുടെ ചുറ്റും ആളുകൾ കൂടൂല എന്ന് അല്ലാഹു പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു. നമുക്ക് വേണ്ടിട്ട് പറഞ്ഞതാണ്, നമ്മളും അതുപോലെ വിട്ടുവീഴ്ചയുള്ള സ്വഭാവക്കാരാകാം. അപ്പൊ നമ്മളെ ചുറ്റും ആളുകൾ കൂടെ, നമ്മളെ അയൽവാസികൾ, നമ്മളെ കുടുംബക്കാര്, നമ്മളെ സുഹൃത്തുക്കള്, ബന്ധുക്കള് ഒക്കെ നമുക്ക് അനുകൂലമായി സപ്പോർട്ടായിട്ട് നിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വതാല തൗഫീഖ് നൽകട്ടെ. നമ്മളെ മനസ്സിനെ അള്ളാഹു ശുദ്ധമാക്കി തരട്ടെ. വൈരാഗ്യങ്ങൾ, വിദ്വേഷങ്ങൾ, ദേഷ്യങ്ങൾ, കോപങ്ങൾ, പക ഒക്കെ ഇല്ലായ്മ ചെയ്ത് റാഹത്തുള്ള മനസ്സാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് ഓർക്കണ എല്ലാവരും ആമീൻ പറയേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാഅല്ലാഹ് കുറച്ച് ആളുകൾ ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. ദുആവസിയത്ത് വായിച്ച് നമുക്ക് ഇൻഷാല്ലാ മജ്ലിസിലേക്ക് പ്രവേശിക്കാം. അസീമ താമരശ്ശേരി, വല്യമ്മ മരണപ്പെട്ടു, ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. പ്രത്യേകം ദുആവസിയത്ത് അല്ലാഹു അനി മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പ്രിയപ്പെട്ട വല്യമ്മാന്റെ ഖബറിലേക്ക് ഇതിനെ സവാബിന് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ മകള്, ആ പേരക്കുട്ടി ഇങ്ങനെ ഒരു മജ്ലിസിൽ പങ്കെടുത്തത് കൊണ്ട്, ആ ഉമ്മയുടെ വല്യമ്മയുടെ ഖബറിലേക്ക് ഇന്ന് എത്തിയ ആ പ്രതിഫലം കണ്ടുകൊണ്ട്, അത് ആ ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്ന ഒരവസ്ഥ അവർക്കും നാളെ ഞങ്ങൾക്കും, ഇന്ന് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സുബൈദ വേങ്ങര, ഭർത്താവ് ബൈക്കിൽ നിന്ന് വീണ് തല താഴെ അടിച്ചാണ് വീണത്, രക്തം കട്ട പിടിച്ചു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് മടക്കി, കോട്ടക്കൽ ലിംസിലാണ് ഉള്ളത്, 50,000 രൂപയുടെ സൂചി വെക്കണമെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് വിളിച്ച് അറിയിച്ചതാണ്, ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ നീ സലാമത്ത് നൽകണേ. റഹ്മാനെ, മദ്രസയിലുള്ള മക്കളെ വിളിക്കാൻ വേണ്ടി ബൈക്കിൽ പോയതാണ് ജ്യേഷ്ഠന്റെ കുട്ടികളെ, അപ്പോഴാണ് ബൈക്കിൽ നിന്ന് വീണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അപകടങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ, മാറാ വ്യാധികളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മൾ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു 13 ഫാത്തിഹ നമ്മളെ കുടുംബത്തിലെ ഈ അംഗമായ ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവ് വലിയ പ്രയാസത്തിൽ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, എല്ലാവരും ഒരു 13 ഫാത്തിഹ ഓതിക്കൊണ്ട് മശായിഖന്മാരുടെ, അമ്പിയാക്കളുടെ, ഔലിയാക്കളൊക്കെ ബർക്കത്തുകൊണ്ട് പഠിച്ചവന് അവരുടെ പ്രയാസം മാറ്റി കൊടുക്കണേ എന്ന് നിങ്ങളൊക്കെ ദ്വാരക്കണം. ഇൻഷാല്ലാ അല്ലാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബീവി കാലടി, മകന്റെ നിക്കാഹാണ് ഇന്ന്, പ്രത്യേകം ദുആവസിയത്ത് ചെയ്തിരിക്കുകയാണ്. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, അല്ലാഹു അവർക്ക് നീ അവരുടെ നിക്കാഹും വിവാഹവും ഒക്കെ നീ റാഹത്തിനും സന്തോഷത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരുടെ എല്ലാ സന്തോഷങ്ങളും സന്താപങ്ങളും പങ്കുവെക്കുന്ന ഒരു മജ്ലിസായി ഇത് മാറിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, പലപ്പോഴും പരാതികളാണ് നമ്മളെ മജ്ലിസിലേക്ക്, ദുആവസിയത്തുകൾ, വേദനകൾ, വിഷമങ്ങളാണ് നമ്മൾ പറയാറുള്ളൂ, സന്തോഷങ്ങൾ നമ്മൾ പങ്കുവെക്കാറില്ല. സന്തോഷങ്ങൾ നമ്മൾ പങ്കുവെക്കണം, അപ്പോഴാണ് മജ്ലിസ് സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും മജ്ലിസായി മാറുക. ഒന്ന് രണ്ടാളുകൾ മക്കളുടെ കല്യാണം വന്നതൊക്കെ വിളിച്ചറിയിക്കുകയും ദുആവസിയത്തൊക്കെ ചെയ്തു. അതുപോലെ ഇന്ന് കല്യാണമാണ്, ഇന്നാണ് നിക്കാഹ്, ആ ഉമ്മ പ്രത്യേകം ഇന്നലെ ദുആവസിയത്ത് ചെയ്തിരിക്കുകയാണ്. അല്ലാഹുവേ ആ കുടുംബ ജീവിതത്തിൽ, ആ മക്കളുടെ കുടുംബ ജീവിതത്തിലൊക്കെ സന്തോഷം നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെയും റബ്ബേ കുടുംബ ജീവിതത്തിൽ, ഞങ്ങളെ മക്കളുടെ കുടുംബ ജീവിതത്തിൽ, പെൺകുട്ടികൾ, ആൺകുട്ടികളൊക്കെ കുടുംബ ജീവിതത്തിൽ സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ. കൊച്ചുറാബിയ പുത്തഞ്ചിറ, ഉമ്മയുടെ ആണ്ടാണ്, ദിക്ര ചൊല്ലിയിട്ടുണ്ട്, യാസീൻ ഓതിയിട്ടുണ്ട്, മറ്റു പല സൂറത്തുകളും ഓതിയിട്ടുണ്ട്. പ്രത്യേകം ദുആവസിയത്ത് അല്ലാഹുവിനെ സ്വീകരിക്കണേ അല്ലാ. മൗഫിറത്ത് നൽകണേ അല്ലാ. പ്രിയപ്പെട്ട ആ ഉമ്മയുടെ ഖബറിലേക്ക് ഇതിൻ്റെയൊക്കെ സവാബിനെ എത്തിച്ചു കൊടുത്ത് സന്തോഷത്തിലാക്കണേ അല്ലാ. സജിന അഷ്റഫ്, 9 വയസ്സായ മകൻ്റെ തൈറോയിഡ് മാറാൻ വേണ്ടി പ്രത്യേകം ദുആവസിയത്ത് അല്ലാഹുവിനെ സലാമത്ത് നൽകണേ അല്ലാ. ശിഫ നൽകണേ അല്ലാ. റാഹത്തിലാക്കണേ അല്ലാ. 41 യാസീൻ ഓതുക, കൂട്ടത്തിൽ 11 ആയത്തു ശിഫ, ശിഫായിൻ്റെ 6 ആയത്തുകളാണുള്ളത്. അത് നെറ്റിൽ അടിച്ചു കൊടുത്താൽ കിട്ടും, എന്നിട്ട് അതിൽ ഇമേജ് സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ നോക്കി ഓതിയാൽ മതി. ഒരു ആയത്ത്
പതിനൊന്ന് വട്ടം വെച്ചിട്ട് അങ്ങനെ ആറ് ആയത്തുകൾ പതിനൊന്ന് വട്ടം വെച്ച് ഓതി മന്ദിരിച്ച് ആ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുക വെള്ളം. അള്ളാഹു സുബ്ഹാനഹു വതാല സലാമത്ത് നൽകട്ടെ, ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരുപാട് ആളുകൾ ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്, മരണപ്പെട്ട മാതാപിതാക്കൾക്ക്, ഭർത്താവിന്, ഭാര്യക്ക്, സന്താനങ്ങൾക്ക്, സഹോദരി സഹോദരന്മാർക്കൊക്കെ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി ദുആവസിയത്ത് ചെയ്തിരിക്കുന്നു. അള്ളാഹുവേ, ഈ മജ്‌ലിസിൽ ആരൊക്കെ മരണപ്പെട്ടു പോയവർക്ക്, കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ ദുആവസിയത്ത് ചെയ്തിരുന്നു, എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അള്ളാ. ഞങ്ങളെ ഒരുമിച്ച് കൂടിയതിൻ്റെയൊക്കെ സവാബിനെ അവരുടെ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അള്ളാ. കടം വീടാൻ വേണ്ടി, വിവാഹം നടക്കാൻ വേണ്ടി, മക്കളുണ്ടാകാൻ വേണ്ടി, അതുപോലെ തന്നെ പലവരും സലാത്ത് ചൊല്ലി മജ്‌ലിസിലേക്ക് ഹദിയ നൽകിയിട്ടുണ്ട്. ആയിഷ ബീവി 10,000 സലാത്ത് ചൊല്ലിയിട്ടുണ്ട്. മാഷാ അല്ലാ, അള്ളാഹുവിനെ സ്വീകരിക്കണേ അള്ളാ. ദുആവസിയത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി നൽകണേ അള്ളാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ, നമുക്ക് വെള്ളിയാഴ്ച ദിവസത്തേക്ക് ഇനി സലാത്ത് വിട്ടാൽ മതി. അതുവരെ നിങ്ങൾ സലാത്ത് ചൊല്ലി അവിടെ കണക്ക് വെക്കുക. വെള്ളിയാഴ്ച ദിവസം അഥവാ വ്യാഴാഴ്ച നിങ്ങൾ എന്ത് ചെയ്യണം, സലാത്ത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇൻഷാല്ലാ, നമ്മൾ ലൈവ് നടക്കുന്ന സമയത്തുള്ള ചാറ്റിംഗ് ബോക്സിലല്ല, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിടുക, അല്ലെങ്കിൽ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഇൻഷാല്ലാ, അല്ലാഹു സുബ്ഹാനഹു വതാല നമ്മുടെ മജ്‌ലിസിനെ കബൂലാകട്ടെ. ലക്ഷക്കണക്കിന് സലാത്തുകൾ ആഴ്ചതോറും റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് ഹദീ ചെയ്യുന്ന ഒരു കബൂലിയത്തുള്ള മജ്‌ലിസായി നമ്മുടെ മജ്‌ലിസിനെ അല്ലാഹു സ്വീകരിക്കട്ടെ. അങ്ങനെ മജ്‌ലിസിന് കബൂലിയത്ത് വന്നാലാണ് ഹബീബിങ്ങളെ, മുത്തു മുഅ്മിനീങ്ങളെ നമ്മൾ ദുആക്കുത്തരണ്ടാവുക. നമ്മളെ മജ്‌ലിസിൽ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടാകും. അള്ളാഹു അതിനൊക്കെ എല്ലാത്തിനും ആ പ്രയാസം സമാധാനമാകാൻ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടാകും. ആ സമയമാകുമ്പോഴേ അതൊക്കെ ആകുള്ളൂ. എന്നാലും അത് നമുക്ക് പെട്ടെന്നായി കിട്ടാൻ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ദുആവിന്റെ ഇജാബത്ത് നമ്മുടെ മജ്‌ലിസിന്റെ കബൂലിയത്ത് പോലെ ഇരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതാല സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി സലാതൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതംഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ ഗമാമ ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി ഫീ കുല്ലി ലംഹതിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم سبحان المبدي سبحان الباقي سبحان المضي سبحان سبحان الذي لا علا سبحانه وتعالى لا شريك له برحمتك يا ارحم الراحمين. لا اله الا الله الموجود بكل زمان. لا اله الا الله المعروف بكل احسان. لا اله الا الله المعبود بكل مكان. لا اله الا الله المذكور بكل لسان. لا اله الا الله كل يوم هو في شان. لا اله الا الله الامان الامان من زوال الايمان ومن شد الشيطان ومن ظلم السلطان. يا قديم الاحسان يا غفور يا غفار برحمتك يا ارحم الراحمين. പഠിച്ചവനെ ലോകരക്ഷിതാവായ റഹ്മു റാഹിമായ അല്ലാ, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഹബീബിന്റെ പേരിൽ ഞങ്ങൾ ചൊല്ലിയതായ സലാത്തുകളെ സലാമുകളെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. മഹാനായ ശൈഖ് റിഫായി തങ്ങളുടെ പേരിൽ ഞങ്ങൾ ഓതിയതായ പാടിയതായ മദ്ഹുകളെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ദിക്ര ചൊല്ലിയവരുണ്ട്, സലാത്ത് ചൊല്ലിയവരുണ്ട്, തസ്ബീഹും ചൊല്ലിയവരുണ്ട്. അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആനു ശരീഫ് ഖത്തം ഓതിയവരുണ്ട്, ഓതുന്നവരുണ്ട്, ഖുർആനിൽ നിന്നുള്ള പല സൂറത്തുകൾ ഓതുന്നവരുണ്ട്, ആയത്തുകൾ ഓതുന്നവരുണ്ട്, നീ ഖബൂലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മരണപ്പെട്ടവരുടെ കബറിടത്തിലേക്ക് പ്രതിഫലം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സദഖ നൽകിയവരുണ്ട്, അവരുടെ മഗ്ഫിറത്തിനായി കൊണ്ട് മജ്‌ലിസിലേക്ക് ഹദിയ നൽകിയവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഇബാദത്തുകൾ, നമസ്കാരങ്ങൾ, തസ്ബീഹുകൾ, അല്ലാഹുവേ ഒക്കെ നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ. എന്തെങ്കിലും പാകപ്പെടൽ വന്നു പോയിട്ടും വിട്ടുപൊറുത്തും അപ്പാക്കണേ അല്ലാ. ഇത് നാളെ ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. ആരാരുമില്ലാത്ത കബറിൽ ഞങ്ങൾക്ക് ഇത് തുണയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബ്, ഇതിനൊക്കെ മിഥ്ലു സവാബിനെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ആ പുണ്യ പ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ പാപികളായ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുമായി നല്ല ബന്ധത്തിൽ കഴിയുന്നവർ റഹ്മാനായ റബ്ബേ,
ഞങ്ങളെ പിതയകാംക്ഷികളെല്ലാവരെയും ഉൾപ്പെടുത്തണയെന്ന, എല്ലാ അമ്പിയാക്കളുടെയും മുർസലീങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന, സ്വഹാബൽ ബദറിന്റെ ഹുദിന്റെ ഖന്ദഖീങ്ങളൊക്കെ ഹദ്റത്തിലേക്ക്, അല്ലാഹുവേ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി എല്ലാ സ്വഹാബത്തെ കിറാമിന്റെ ഹദ്റത്തിലേക്കും ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയതിന്റെ, ചൊല്ലിയതിന്റെ, ഓതിയതിന്റെ, ഇവിടെ ചെലവഴിച്ചതിന്റെ ഒക്കെ സവാബിനെ നീ മിസ്ലിൽ സവാബിനെ എത്തിക്കണയെന്ന. റഹ്മാനായ റബ്ബേ, സുൽത്താനുൽ ഔലിയാ ഷെയ്ഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ഞങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന, സുൽത്താനുൽ ആരിഫീന ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ഞങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന, അല്ലാഹു എല്ലാ ഔലിയാക്കളെയും ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന, ഞങ്ങളെ മശായിഖന്മാരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന, ഞങ്ങളെ നാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മശായിഖന്മാരുടെ ഔലിയാക്കളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന. ഞങ്ങൾ ഫാത്തിഹ ഓതിയിട്ടുള്ളതായ, ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ളതായ, ഞങ്ങളെ നാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മഹാന്മാരായ ഔലിയാക്കളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന, എല്ലാ സ്വാലിഹീങ്ങളുടെ സജ്ജനങ്ങളുടെ മശായിഖന്മാരുടെ ഖൈറുൽ അഹ്ലുകാരുടെ ശുഹദാക്കളുടെ സുദ്ദീഖീങ്ങളൊക്കെ ഹദ്റത്തിലേക്ക് എത്തിക്കണയെന്ന. റഹ്മാനായ റബ്ബേ, അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള പദവികളെ ദർജകളെ സ്ഥാനങ്ങളെ ഉയർത്തിക്കൊടുക്കണയല്ല, അവരുടെയൊക്കെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ആക്കിപതി നന്നാക്കി തരണയല്ല, ഈമാൻ സലാമത്തിലാക്കി തരണയല്ല, ഇരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണയല്ല. അല്ലാഹു പാപികളാണ് റബ്ബേ, ഞങ്ങൾ ദോഷികളാണ് അല്ല, ഞങ്ങളുടെ ദോഷങ്ങൾ ഫലമായി കൊണ്ട്, ഞങ്ങളുടെ ധിക്കാരം ഫലമായി കൊണ്ട് റബ്ബേ ഞങ്ങൾ നീ ശിക്ഷിക്കല്ല പരീക്ഷിക്കല്ല അല്ല, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ല. റഹ്മാനായ റബ്ബേ, പ്രിയപ്പെട്ട എന്റെ മാതാവ് മരണപ്പെട്ടു പോയി ഒരു വർഷമാകുന്നു അല്ലാ, എന്റെ പിതാവ് മരണപ്പെട്ടു പോയി, സഹോദരൻ മരിച്ചുപോയി അല്ലാഹുവേ, അതുപോലെ ഉപ്പ മരിച്ചു പോയൊരു, ഉമ്മ മരണപ്പെട്ടു പോയൊരു, സഹോദരന്മാര് മരിച്ചു പോയൊരു, സഹോദരിമാര് മരിച്ചു പോയൊരു, ഭാര്യ മരിച്ചു പോയൊരു, ഭർത്താവ് മരണപ്പെട്ടു പോയൊരു, അല്ലാ വല്യപ്പ മരിച്ചു പോയൊരു, വല്യമ്മ മരണപ്പെട്ടു പോയൊരു, ആൺകുട്ടികൾ പെൺകുട്ടികൾ പേരക്കുട്ടികളൊക്കെ മരിച്ചു പോയവര്, സഹോദരി സഹോദരന്മാര് മരിച്ചു പോയവര് പലവരും ഈ മജ്ലിസിലുണ്ട് അല്ലാ, അവരുടെ ഹദ്റത്തിലേക്ക് ഞങ്ങളോട് ഓതിയതിന്റെ ചൊല്ലിയതിന്റെ ഒരുമിച്ച് കൂടിയതിന്റെ ഒക്കെ സന്തോഷിക്കുന്നൊരവസ്ഥ നൽകണയല്ല, അതുപോലെ ഒരു ഖബറാക്കി നാളെ ഞങ്ങളെ ഖബർ നീ മാറ്റണയല്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങളുമായി രക്തബന്ധമുള്ളവർ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും കെട്ടുബന്ധങ്ങളിൽ നിന്നും അയൽവക്ക ബന്ധങ്ങളിൽ നിന്നും ഒക്കെയായി റഹ്മാനായ റബ്ബേ പലവരും മരിച്ചു പോയിട്ടുണ്ട് അല്ല, ഞങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ച ഞങ്ങൾ ഉസ്താദുമാരിൽ നിന്ന് പലവരും മരിച്ചു പോയിരിക്കുന്നു അല്ല, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, വസ്ത്രം നൽകിയവർ, ഞങ്ങളെ അഭ്യുദയകാംക്ഷികൾ ഞങ്ങൾക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയവർ, ഞങ്ങളെ മജ്ലിസിനെ ഹയാത്താക്കുന്നവർ, ഞങ്ങളെ മജ്ലിസിൽ അമീൻ പറയുന്നവർ, ഞങ്ങളെ മജ്ലിസിലേക്ക് സംഭാവനകൾ സദഖകൾ നൽകിയത്, അവരിൽ നിന്ന് ബന്ധപ്പെട്ടവർ പലവരും മരിച്ചു പോയിരിക്കുന്നു അല്ല, അവരുടെ ഹദ്റത്തിലേക്ക് ഇതിന്റെ സവാബിനെത്തിക്കണയല്ല, അവരൊക്കെ ഖബറിൽ കടന്നുകൊണ്ട് സന്തോഷിക്കുന്നൊരവസ്ഥ നൽകണേ അല്ല. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ആഫത്ത് മുസീബത്തുകൾ അപകടങ്ങളിൽ പെട്ടെന്നുള്ള മരണങ്ങൾ, മാറാവ്യാധികൾ, ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങൾ, പകർച്ചാവ്യാധികൾ ഒക്കെ ഞങ്ങളെ കാക്കണയല്ല. റഹ്മാനായ റബ്ബേ, ഇന്നലൊരു സഹോദരിയുടെ ഉപ്പ മരണപ്പെട്ടു, വല്യപ്പ മരിച്ചു എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചതിന്റെ ആണ്ടാണ്, ഉപ്പ മരണപ്പെട്ടതിന്റെ ആണ്ടാണ്, കുടുംബത്തിൽ പലവരും മരിച്ചു പോയതിന്റെ ആണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദുആവസിയത്ത് ചെയ്തവരുടെ നീ കബൂലാക്കണയല്ല, അവരുടെ ഹദ്റത്തിലേക്ക് പ്രത്യേക ബദറിന്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹു ഞങ്ങളിൽ പലവരും പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, കണ്ണീരുകൾ, കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ച യാതനകൾ, വേദനകൾ റബ്ബേ, ഞങ്ങളെ കണ്ണിൽ നിന്ന് ഉറ്റി വീണ കണ്ണുനീര് തുള്ളികൾ വരെ അറിയുന്ന അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾക്ക് വിഷമങ്ങൾക്കൊക്കെ നീ സമാധാനം നൽകി റാഹത്ത് നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ, കടങ്ങൾ വീട്ടാനുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, വീട് വിറ്റുപോകാൻ, സ്ഥലമൊക്കെ വിറ്റുപോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, കഷ്ടപ്പെട്ട് അറ്റുനോവിച്ച് പണിത് വലുതാക്കിയ വീടുകളും സ്ഥലവുമൊക്കെ വിറ്റുപോകേണ്ട ഒരവസ്ഥ റബ്ബേ, സാമ്പത്തിക തകർച്ചയാണ് അല്ലാ, അവർക്ക് നീ മാന്യമായ ഇടപാടുകാരെ എത്തിച്ച് മാന്യമായ വിലക്ക് അതൊക്കെ വിറ്റവരുടെ കടങ്ങളൊക്കെ വീട്ടി റബ്ബേ ഭാവിയിൽ വീണ്ടും നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സാമ്പത്തിക ഉറവിട മേഖലയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹു റഹ്മാനായ റബ്ബേ, വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന ജോലികളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലി സംബന്ധമായ പ്രയാസങ്ങളിൽ, വിഷമങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, മശക്കത്തുകളിൽ നിന്ന്, സിഹർ മാരണങ്ങളിൽ നിന്ന്, ഷെയ്ത്താനിയത്തിന്റെ ജിന്നിഫിലീത്ത് റുഹാനിയത്തിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, ശത്രുതകളിൽ നിന്നൊക്കെ ഞങ്ങളെയും ഞങ്ങളെ അഹലുകാരെയും കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മൈഷത്തിന്റെ മാർഗത്തിൽ ജോലികളിൽ, ബിസിനസ്സുകളിൽ, കച്ചവടങ്ങൾ, കൃഷിയിടങ്ങളിൽ, കുടിൽ വ്യവസായങ്ങളിൽ, കൂലി വേലകളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, വിസ സംബന്ധമായി, തനാസുലി സംബന്ധമായി, അക്കാമ സംബന്ധമായി, എക്സിറ്റ് സംബന്ധമായി, ഖുറൂജ് സംബന്ധമായി ഒക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനായ റബ്ബേ. എന്ത് പ്രയാസമാണ്, നീ സലാമത്ത് നൽകി റാഹത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നീ ജോലി ചെയ്യാനുള്ള ആയിരാരോഗ്യം നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, നിന്റെ മഹദ് ഫദൽ കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ മൈഷത്തിന്റെ വഴികളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, പലവരും വിസിറ്റിംഗ് വിസയ്ക്ക് പോയിക്കൊണ്ട് ഒരു വിസ കിട്ടാൻ വേണ്ടി, ഒരു ജോലി കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്, ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. റഹ്മാനായ റബ്ബേ, ഖൈറായ വിസ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായം എത്തിയതും വിവാഹപ്രായം കഴിഞ്ഞതുമായ മക്കളുണ്ട് റബ്ബേ, അനുയോജ്യരായ ഇടകളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനായ റബ്ബേ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ കടം വീട്ടണേ അല്ലാഹ്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് മക്കൾ കൊടുക്കണേ അല്ലാ. വിവാഹം കഴിയാതെ വേദന തിന്നുകൊണ്ട് ദിവസങ്ങൾ തള്ളി നിൽക്കുന്നവർക്ക് റാഹത്തായ ഇടങ്ങളെ നൽകണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെയൊക്കെ മക്കളുടെയും ഞങ്ങളുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ഒരുമ നൽകണേ അല്ലാ, ഇണക്കം നൽകണേ അല്ലാ. കുടുംബ ജീവിതത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റി നീ റാഹത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹദ് ഫദൽ കൊണ്ട് അല്ലാഹു ഞങ്ങളെ വീട് നീ സ്വർഗമാക്കണേ അല്ലാ, വീട് നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, അന്തിയുറങ്ങുന്ന വീട്, അതൊക്കെ നീ ബർക്കത്തുള്ള ഭവനമാക്കണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഇബാദത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഭാര്യമാരുടെ സന്താനങ്ങളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ, സർവോപരി ഞങ്ങളെ ഈമാനിന് ബർക്കത്ത് നൽകണേ അല്ലാ, വിശാലമുള്ള ഒരു ഹൃദയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്ത, കുനിറ്റില്ലാത്ത, കുശുമ്പില്ലാത്ത, കിബറില്ലാത്ത, അഹങ്കാരമില്ലാത്ത മനസ്സ് നൽകി, നിന്റെ ഔലിയാക്കന്മാരെ പോലോത്തവരുടെ മനസ്സ് നൽകി ഞങ്ങളെ നീ സഹായിക്കണേയല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കി തരണേയല്ലാ, ഞങ്ങളെ ചിന്ത നന്നാക്കി തരണേയല്ലാ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ നന്നാക്കി തരണേയല്ലാ, ഞങ്ങളെ നീയത്ത് നന്നാക്കി തരണേയല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേയല്ലാ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉപ്പമാരും ചെയ്തിട്ടുണ്ട്, അല്ലാഹുവേ നീ ശിഫ നൽകണേയല്ലാ. റഹ്മാനായ റബ്ബേ, നീ ശിഫ നൽകണേയല്ലാ. പ്രത്യേകിച്ച് നമ്മളെ മജ്ലിസിലെ അംഗമായ സഹോദരി, അവരുടെ ഭർത്താവ് ബൈക്കിൽ നിന്ന് വീണുകൊണ്ട് തല താഴ്ത്തടിച്ചുകൊണ്ട് ബ്ലഡ് ക്ലോട്ടായിക്കൊണ്ട് പ്രയാസത്തിലാണ്, ആശുപത്രിയിലാണ്, ഒരു ആശുപത്രി നിന്ന് മടക്കി മറ്റൊരു ആശുപത്രിയിലാണ്, ദുആവസിയത്ത് ചെയ്തിരിക്കുന്നു റബ്ബേ. ഞങ്ങളിവിടെ ഓതുന്ന ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളിവിടെ ഓതിയത് വഴങ്ങുന്നല്ല, ഹദിയ ചെയ്യുന്നല്ല, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണേ അല്ലാ. ഖൈറായ വഴികൾ അവർക്ക് നീ തുറന്നു നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ആരൊക്കെയുണ്ടോ നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ രോഗം എന്താണെന്നും ആ രോഗം മൂലം ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങൾ, അതൊക്കെ നിനക്കറിയാമല്ലോ റഹ്മാനെ, നീ ശിഫ നൽകണേ അല്ലാ. കാലുവേദന കൊണ്ട്, കൈവേദന കൊണ്ട്, ശരീരവേദന കൊണ്ട് റബ്ബേ, നടുവേദന കൊണ്ട്, തണ്ടൽ വേദന കൊണ്ട്, ഊരവേദന കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. തലവേദന കൊണ്ട്, വയറുവേദന കൊണ്ട്, അപ്പൻഡിക്സിന്റെ വേദന കൊണ്ട്, വെരിക്കോസിന്റെ വേദന കൊണ്ട്, രണിയുടെ അസുഖം കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർ, റഹ്മാനായ റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓപ്പറേഷൻ വിധിച്ച രോഗികളുണ്ട് അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ. തടിപ്പ് കണ്ട്, മുഴ കണ്ടൊക്കെ പേടിച്ച് വിഷമിച്ചിരിക്കുന്നവരുണ്ട് അല്ലാ. അല്ലാഹു, അതൊക്കെ നീ മായ്ച്ച് തേച്ച് കളഞ്ഞ് റാഹത്താക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞവർ ഞങ്ങളുടെ മജ്ലിസിലുണ്ട് റബ്ബേ, കിഡ്നി മാറ്റി വെച്ചവർ മജ്ലിസിലുണ്ട് അല്ലാ. അല്ലാഹുവേ, കിഡ്നി സംബന്ധമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കല്ലുള്ളവരുണ്ട്, കിഡ്നി വീക്കായിക്കൊണ്ട് ശരീരത്തിൽ നീര് വന്ന് മുട്ടിയവരുണ്ട്. റഹ്മാനായ റബ്ബേ, ആസിഡിന്റെ ഹോർമോണുകളെ ഏറ്റക്കുറവ് കൊണ്ട് ശരീരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഗർഭവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ, ചികിത്സ നടത്തുന്നവരുണ്ട് അല്ലാ, അക്കൗണ്ടിന്റെ പ്രയാസം കൊണ്ട് റബ്ബേ പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. സ്ത്രീ സംബന്ധമായ പല വിധത്തിലുള്ള രോഗമുണ്ട്, പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ട്. റഹ്മാനായ റബ്ബേ, അല്ലാഹു അവരൊക്കെ പുറത്ത് പറയാൻ വിഷമിച്ചുകൊണ്ട് ഉള്ളിൽ ഒതുക്കി ജീവിക്കുകയാ, എല്ലാം അറിയുന്ന അല്ലാ നീ സലാമത്ത് നൽകണേ അല്ലാ. പി സി ഓടി രസവും കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനായ റബ്ബേ, ഓപ്പറേഷന്റെ വക്കിൽ നിൽക്കുന്നവരുണ്ട് അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അപസ്മാരം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, അതുപോലെ തന്നെ അല്ലാ ഫിക്സിന്റെ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്,
അല്ലാഹുവേ വെള്ളപ്പാണ്ട് വന്നുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പുറത്തിറങ്ങാൻ വരെ മാനസികമായി വേദനിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. നിശിപ്പ് നൽകണേ അല്ലാ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ചൊറിച്ചിൽ കൊണ്ട് അലർജി കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. ഉറക്കമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ടെൻഷന്റെ കുളിയേൽക്കുന്നവരുണ്ട്. റഹ്മാനായ റബ്ബേ, മാനസികമായ വിഭ്രാന്തികളിൽ അകപ്പെട്ടവരുണ്ട്. നീ ശിഫ നൽകണേ അല്ലാ. രോഗമെന്താണെങ്കിലും ശിഫ നിന്റെ അടുക്കൽ നിസ്സാരമാണല്ല അല്ലാ. ഞങ്ങളിലുള്ള രോഗികളുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. കണ്ണുവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരും, കണ്ണിൽ ഓപ്പറേഷൻ വിധിച്ചവർ, കാഴ്ചക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, തൊണ്ടവേദന കൊണ്ട് തൊണ്ടയിൽ ഓപ്പറേഷൻ വിധിച്ചവരും, അല്ലാഹു ചെവി വേദന കൊണ്ട് ചെവിയുടെ ഡയഫ്രം കംപ്ലൈന്റ് ആയിക്കൊണ്ട് ഓപ്പറേഷൻ വിധിച്ച രോഗികളുണ്ട്. റഹ്മാനെ, തലയിൽ മുഴ വന്നുകൊണ്ട് ഓപ്പറേഷൻ വിധിച്ചവരുണ്ട്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തടിപ്പുകളും മുഴകളും വന്നുകൊണ്ട് ഓപ്പറേഷൻ വിധിച്ച രോഗികളുണ്ട്. റഹ്മാനായ റബ്ബേ, ഒന്ന് ശരിക്ക് നമസ്കരിക്കാൻ പോലും കഴിയാതെ കാലുമുട്ട് വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. കാലിന്റെ അടിയിൽ തരിപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. ശരിക്കൊന്ന് നടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. രണ്ടടി വെച്ച് കഴിഞ്ഞാൽ കെതച്ചുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ശ്വാസം മുട്ടുകൊണ്ട്, അറ്റാക്ക് കൊണ്ട്, നെഞ്ചു വേദന കൊണ്ട്, ബ്ലോക്ക് കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. മറ്റൊരു മഹാമാരി ഇതാ ജനങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നീ കാവല് നിൽക്കണേ അല്ലാ. എല്ലാ മഹാരോഗങ്ങളിൽ നിന്നും കാവല് നിൽക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ചിക്കൻ ബോക്സ് പിടിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവർ ദുആവസ്യത്തെയ്തിട്ടുണ്ട്. നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്റെ മഹാനുഭവത്തിൽ കൊണ്ടല്ലാ ഞങ്ങൾ അനുഭവിക്കുന്ന രോഗങ്ങൾ എന്താണെന്ന് നിനക്കറിയാമല്ലാ. ഞങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. രോഗം എത്ര വലുതാണെങ്കിലും നിന്റെ അടുക്കൽ നിസ്സാരമാണല്ല അല്ലാ. അതിനുള്ള പ്രതിവിധി നീ സലാമത്ത് നൽകി ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് മന്ത്രിച്ചു കുടിക്കുന്നതായി വെള്ളമുണ്ടല്ലോ, അതൊരു ഔഷധ മൂല്യമുള്ള വെള്ളമാക്കണേ അല്ലാ. ഞങ്ങൾ എന്ത് നീയത്ത് വെച്ച് കുടിക്കുന്നോ റഹ്മാനായ റബ്ബേ, നിന്റെ മഹാന്മാരുടെ മധു പറഞ്ഞ മജ്‌ലിസാണ്. നിന്റെ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ചൊല്ലിയ, സ്വലാത്ത് ചൊല്ലിയ, ഇസ്തിഗ്ഫാർ ചൊല്ലിയ മജ്‌ലിസാണ്. നിന്റെ ഹബീബിന്റെ മധു പറഞ്ഞ മൗലിദോദിയ സലാം ബൈത്ത് ചൊല്ലിയ മജ്‌ലിസാണ് അല്ലാ. റഹ്മാനായ റബ്ബേ, അതിൻ്റെയൊക്കെ അപ്പുറം നിന്റെ കലാമായ പരിശുദ്ധമായ ഖുർആനു ശരീഫ് ഓതി ഖത്മ തീർക്കുന്ന മജ്‌ലിസാണ് അല്ലാ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള പാവപ്പെട്ട എൻ്റെ ഉപ്പമാരുമ്മമാര്, സഹോദരി സഹോദരന്മാര്, പലവരും ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മജ്‌ലിസിലുള്ളവരാ. റമദാൻ ഒന്ന് മുതൽ ഈ മജ്‌ലിസിലുള്ളവരുണ്ട്. റഹ്മാനായ റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മുന്നിലുള്ള വെള്ളം നീ ഔഷധവും മൂല്യമുള്ള വെള്ളമാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്റെ മഹനുഭവത്തിൽ കൊണ്ട് മരിക്കുന്നതിന്റെ മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാതെ ഉംറ ചെയ്യാതെ നിന്റെ ഹബീബിന്റെ റൗളത്ത് സന്ദർശിക്കാനുള്ള ഭാഗ്യമില്ലാതെ ഞങ്ങളെ ദുനിയാവിൽ നിന്ന് മടക്കല്ല അല്ലാ. പോയവർക്ക് വീണ്ടും വീണ്ടും പോകാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിപത്ത് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ. മരിക്കുന്ന സമയത്ത് നിന്റെ ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വജ്ഹു ശരീഫ് കണ്ടുകൊണ്ട് ആനന്ദിച്ച് സ്വർഗം കണ്ട്, സ്വർഗത്തിലെ അത്ഭുതങ്ങൾ കണ്ട്, സ്വർഗത്തിലെ സന്തോഷങ്ങൾ കണ്ട്, സ്വർഗത്തിലെ മണിമാളികൾ കണ്ട്, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ കണ്ട്, സ്വർഗത്തിലെ പക്ഷിപ്രവാദികളെ സസ്യലതാദികളെ കണ്ടുകൊണ്ട്, സ്വർഗത്തിലൂടെ വട്ടമൊട്ട് പാറി നടക്കുന്ന സുന്ദരികളായ ഹൂർലിംഗങ്ങളെ കണ്ടുകൊണ്ട്, റഹ്മാനായ റബ്ബേ, സ്വർഗം കാക്കുന്ന മലാകമാരെ കണ്ടുകൊണ്ട്, സ്വർഗത്തിൽ നീ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള മഹാത്ഭുതങ്ങൾ കണ്ട്, സ്വർഗത്തിൽ നടിച്ചു വീശുന്ന ആ സുഗന്ധം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് സ്വർഗാത്ഭുതത്തിലേക്ക് കണ്ണുന്നിട്ട് കിടക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച രാവിലെ, ഒരു വെള്ളിയാഴ്ച പകലിലോ എന്ന കലിമത്തു തൗഹീദ് ഉറക്കരെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറയാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. സക്കറാത്ത് എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കണേ അല്ലാ. ബി ഹഖ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം صحابي محمد صلى الله عليه وسلم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بحق
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആമീൻ തഖബ്ബലല്ലാഹു വസിക്കും ദുആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.